हलो डियर स्टूडेंट्स वेलकम बैक टू ऑनलाइन चॉक बोर्ड नम्मल इन्न चेयानायिट्ट पोवुन्नत नम्मल डिस्कस चेय्तोंडिरिक्कुन्नत ओन्पताम क्लासिले सेकंड चाप्टर आयिट्टुल्ल डेसिमल फॉर्म्सिले आक्टिविटी क्वेश्चन्स आण लास्ट क्वेश्चन्स आण नम्मल इन्न डिस्कस चेय्यानायिट्ट पोवुन्नत नम्मल इतिनोडकम मून क्वेश्चन्स कंडु कझिञ्ञु अप्पोल निंगल क्वेश्चन्स काणात्तवरानेन्नुण्डेंकिल डिस्क्रिप्षनिले लिंक इट्टिट्टुण्ट अप्पोल निंगल अत काणानायिट्ट श्रद्धिक्कुक ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ദെൻ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ അതായത് നമ്മൾ ഇന്ന് നാലാമത്തെ ക്വസ്റ്റ്യൻ ലാസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ സെക്കൻഡ് ചാപ്റ്ററിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് പേജ് നമ്പർ 31 ൽ കൊടുത്തിരിക്കുന്ന ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് Write the results of the operations below as decimals. Okay, first part 0.11 etc. plus 0.222 etc. This is our first question. നമുക്ക് ഇതിനെ എങ്ങനെ ഇതിനെ റിസൾട്ടിനെ ഒരു ഡെസിമൽ എക്സ്പാൻഷൻ ആയിട്ട് എഴുതാമെന്നാണ് ചോദിച്ചിരിക്കുന്നത് റൈറ്റ് ദ റിസൾട്ട്സ് ഓഫ് ദ ഓപ്പറേഷൻസ് ബിലോ ആസ് ഡെസിമൽസ് ഓക്കേ അപ്പോൾ നമുക്ക് ഇപ്പോ ആദ്യം ഇതിനെ എങ്ങനെ ആഡ് ചെയ്ത് കണ്ടുപിടിക്കാമെന്ന് ചെയ്യണം ഇവിടെ 0.111 പ്ലസ് 0.222 എക്സെട്ര ആണ് കൊടുത്തിരിക്കുന്നത് അപ്പം നമുക്ക് ഇതിനെ ആഡ് ചെയ്യാനാണെങ്കിൽ നമുക്ക് 0.11 പ്ലസ് 0.22 അങ്ങനെ ആഡ് ചെയ്യാം പക്ഷേ അതിനേക്കാൾ ഇവിടെ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഡെസിമൽസിനെ നമുക്കൊരു ഫ്രാക്ഷണൽ നമ്പർ ആയിട്ട് മാറ്റാം നമുക്കറിയാം നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ ഈ നമ്പേഴ്സിനെ എവിടെയെങ്കിലും കണ്ടുവരിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയേ ടീച്ചറെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്ക് പറഞ്ഞിരുന്നു ഇങ്ങനെ സിംഗിൾ ഡിജിറ്റ് ഡിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് ഏത് കേസിലായിരുന്നു ഡിനോമിനേറ്റർ 9 വരുന്ന കേസിലായിരുന്നു എന്ത് ഈ സിംഗിൾ ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്ത് വരുന്നത് സോ ഇവിടെ നമുക്ക് ഈ 0.11 എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ 9 ആണെന്ന് നമുക്ക് കിട്ടി അപ്പം ഇവിടെ 111 ആണ് റിപ്പീറ്റ് ചെയ്ത് വന്നേക്കുന്ന സിംഗിൾ ഡിജിറ്റ് സോ ഇതെന്ന് പറഞ്ഞാൽ 1/9 എന്ന് നമുക്ക് എഴുതാം ഓക്കെ ദെൻ പ്ലസ് 0.222 എക്സെട്ര ഇവിടെ ഒരു സിംഗിൾ ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്താൽ വന്നേക്കുന്നത് അപ്പോൾ ഡിനോമിനേറ്റർ 9 ആണ് ന്യൂമറേറ്റർ ഇവിടെ 2 ആണ് സോ 1/9 പ്ലസ് 2/9 എന്ന് നമുക്ക് കിട്ടി നമുക്കറിയാം 1/9 പ്ലസ് 2/9 ആഡ് ചെയ്യാൻ നമുക്കറിയാം ഫ്രാക്ഷണൽ നമ്പർ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നമുക്കറിയാം ഇവിടെയാണെങ്കിൽ വെരി ഈസി ആണ് ബിക്കോസ് ഇവിടുത്തെ ഡിനോമിനേറ്റേഴ്സ് സെയിം ആണ് സോ ഇവിടെ നമുക്ക് 9 എന്ന് എഴുതാം ദെൻ ന്യൂമറേറ്റേഴ്സ് ആഡ് ചെയ്തേ 1+2 ദാറ്റ് ഈസ് 3 സോ ഇവിടെ നമുക്ക് 3/9 എന്ന് കിട്ടി 3/9 എങ്ങനെയാണ് നമുക്ക് ഒരു ഡെസിമൽ എക്സ്പാൻഷനിലേക്ക് മാറ്റുന്നത് ഇവിടെയും ഡിനോമിനേറ്റർ 9 ആണ് സോ നമുക്കിത് 0.333 എക്സെട്ര എന്ന് എഴുതാം അപ്പോൾ നമുക്ക് കിട്ടിപ്പോയി അതായത് 0.111 എക്സെട്ര പ്ലസ് 0.222 എക്സെട്ര ഈസ് ഈക്വൽ ടു 0.333 എക്സെട്ര ഓർ ഇത് നമുക്ക് എഴുതാനായിട്ട് സാധിക്കും 0.3 ബാർ എന്നും എഴുതാം ഓക്കെ അപ്പോൾ നമുക്ക് ഇത് കൺക്ലൂഡ് ചെയ്യാം 0.1 ബാർ പ്ലസ് 0.2 ബാർ ഈസ് ഈക്വൽ ടു 0.3 ബാർ ഓക്കെ ഇതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഓക്കെ അപ്പോൾ നമുക്ക് ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം സെക്കൻഡ് വൺ എന്ന് പറയുന്നത് 0.333 ഓക്കെ 0.333 പ്ലസ് 0.7 എക്സെട്ര ഓക്കെ 0.777 എക്സെട്ര ഓക്കെ ഇവിടെയും സെയിം സിറ്റുവേഷൻ തന്നെയാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഡെസിമൽ നമ്പേഴ്സിനെ ഫ്രാക്ഷൻ ആയിട്ട് മാറ്റാം 0.333 എക്സെട്ര മീൻസ് ദാറ്റ് ഈസ് 3/9 പ്ലസ് ദിസ് വൺ ഈസ് ഈക്വൽ ടു 7/9 ഇവിടെ രണ്ട് ഫ്രാക്ഷൻസ് തമ്മിലുള്ള അഡീഷൻ ആണ് വന്നേക്കുന്നത് ഇവിടുത്തെ ഡിനോമിനേറ്റർ സെയിം ആണ് സോ ന്യൂമറേറ്റേഴ്സ് നമ്മൾ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും 3+7 ദാറ്റ് ഈസ് 10 ഓക്കെ ഇവിടെ നമുക്ക് 10/11 കിട്ടി അല്ലേ 10/11 ഇവിടെ ഒരു പ്രശ്നമുണ്ട് നമ്മൾ നേരത്തെ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞിരുന്നു അതായത് 1 to 8 ഏത് നമ്പർ ന്യൂമറേറ്റർ വന്നിരുന്നെങ്കിലും നമുക്കിങ്ങനെ സിംഗിൾ ഡിജിറ്റ് റെപ്പറ്റീഷൻ വെച്ചിട്ട് ഇതിനെ നമുക്ക് 0.777 0.333 0.222 എക്സെട്ര എന്ന് എഴുതാമായിരുന്നു പക്ഷേ ഇവിടെയാണെങ്കിൽ 10/9 എന്നാണ് വന്നിരിക്കുന്നത് സോ ഇവിടെ 10/9 വന്നതിനെ എങ്ങനെ നമുക്ക് എഴുതാം ഇവിടെ നമുക്കിതിനെ കൺവേർട്ട് ചെയ്യാം 10 × 1/9 എന്ന് എഴുതാം 10 × 1/9 എന്ന് പറയുന്നത് നമുക്കറിയാം 10 × 1/9 ഡെസിമൽ എക്സ്പാൻഷൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് 1/9 എന്ന് പറഞ്ഞാൽ 0.111 എക്സെട്ര ആണ് ഓക്കെ സോ ഇവിടെ നമുക്ക് 0.111 എക്സെട്ര എന്ന് എഴുതാം പിന്നെ ഇവിടെ നോക്കിയേ 10 × 0.111 എക്സെട്ര ടീച്ചർ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ പറഞ്ഞു
ten കൊണ്ടുള്ള മൾട്ടിപ്ലിക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഡെസിമൽ പോയിന്റ് മാറ്റി ഇട്ടാൽ മതിയാവും. സോ ഇവിടെ 10 ല് ഒരു സീറോ ആണ് ഉള്ളത്. സോ ഇവിടത്തെ ഡെസിമൽ പോയിന്റ് ചേഞ്ച് ചെയ്ത് ഇങ്ങോട്ട് ഇടാം. അപ്പോൾ നമുക്ക് ആൻസർ 1.111 etc എന്ന് കിട്ടി. ഓക്കേ, അപ്പോൾ 1.1 ബാർ എന്ന് എഴുതാം. ഇതാണ് ഇതിന്റെ ആൻസർ. ഓർ അല്ലെങ്കിൽ ഞാൻ ഒരു മെത്തേഡും കൂടി പറയാം. ഇവിടെ നോക്കിയേ, ഇവിടെ 10 ഡിവൈഡ് ബൈ 9 അല്ലേ കിട്ടിയേക്കുന്നേ. 10 ഡിവൈഡ് ബൈ 9 നമുക്ക് എങ്ങനെയാ മിക്സഡ് ഫ്രാക്ഷനിലേക്ക് മാറ്റുന്നത്? 10 നെ 9 വെച്ചിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ഓക്കെ, 1909. ഇവിടെ നമുക്ക് റിമൈൻഡർ 1 കിട്ടി. ഇതിനെ നമ്മൾ 1 ഡിവൈഡ് ബൈ 9 എന്ന് എഴുതി. 1 ഡിവൈഡ് ബൈ 9 നമുക്കറിയാം 1+1 ഡിവൈഡ് ബൈ 9 എന്നല്ലേ ഇതിന്റെ മീനിങ്. 1+1 ഡിവൈഡ് ബൈ 9, ഈ 1+1 ഡിവൈഡ് ബൈ 9 നമുക്ക് എങ്ങനെ എഴുതാം? 1+1 ഡിവൈഡ് ബൈ 9 ഓൾറെഡി നമുക്കറിയാം 0.111 ആണ്. സോ 0.111 etc. ദെൻ ഇതിന്റെ ആൻസർ എന്ത് വരും? 1.111 etc. നോക്കേ, അപ്പോൾ ഇവിടെ രണ്ടിടത്ത് സെയിം ആൻസർ അല്ലേ കിട്ടിയേ. അപ്പോൾ 0.333+0.333333 etc+0.777 etc. is equal to 1.111 etc. 1.111 etc. രണ്ട് കേസിൽ നമുക്ക് കിട്ടിയത്. സോ ഇതിനെ തന്നെ നമുക്ക് എഴുതാം 1.1 ബാർ എന്ന് എഴുതാം. ഇതാണ് ഇതിൻ്റെ ആൻസർ. അപ്പോൾ നമുക്കിവിടെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ കഴിഞ്ഞു. അടുത്ത നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് നോക്കാം. നമുക്ക് അടുത്തതായിട്ട് പേജ് നമ്പർ 32 ഫോർത്ത് ക്വസ്റ്റ്യൻ്റെ തേർഡ് പാർട്ട് നോക്കാം. നമ്മൾ ഇതിനോടകം സെക്കൻഡ് ക്വസ്റ്റ്യൻ വരെ ഉള്ളത് ചെയ്തു കഴിഞ്ഞിരുന്നു. ഫോർത്തിൻ്റെ തേർഡ് എന്ന് പറയുന്നത് 0.333 etc ഇൻറ്റു 0.66 etc. നമ്മൾ ഒന്നാമത്തെയും രണ്ടാമത്തെയും ചെയ്തതുപോലെ തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഡെസിമൽ എക്സ്പാൻഷനെ ഒരു ഫ്രാക്ഷണൽ ഫോമിലേക്ക് മാറ്റി എഴുതാം. 0.333 etc നമുക്കറിയാം. അതെന്ന് പറഞ്ഞാൽ സെയിം ഡിജിറ്റ് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഡിനോമിനേറ്റർ 9 ആണെന്ന് നമുക്കറിയാം. ദെൻ ഇവിടെ 333 etc 3 ആണ് റിപ്പീറ്റ് ചെയ്ത് വരുന്ന സിംഗിൾ ഡിജിറ്റ്. സോ നമുക്കിതിൻ്റെ ന്യൂമറേറ്ററിന് 3 എന്ന് എഴുതാം. ഇതിനെ 3 ഡിവൈഡ് ബൈ 9 എന്ന് എഴുതി. ദെൻ മൾട്ടിപ്ലൈ വിത്ത് ഇത് സെയിം കണ്ടീഷൻ തന്നെ 0.66 etc ആണ്. അതും നമുക്ക് 6 ഡിവൈഡ് ബൈ 9 എന്ന് എഴുതാം. ഇവിടെ നമുക്ക് 3 ഡിവൈഡ് ബൈ 9 × 6 ഡിവൈഡ് ബൈ 9 എന്ന് കിട്ടി. ഇവിടെ നമുക്ക് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. ന്യൂമറേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാം, ഡിനോമിനേറ്റേഴ്സ് മൾട്ടിപ്ലൈ ചെയ്ത് എഴുതാം. 6 3s are 18, ദെൻ ഡിവൈഡ് ബൈ 9 9s are 81. സോ നമുക്കിവിടെ 18 ഡിവൈഡ് ബൈ 81 എന്ന് കിട്ടി. നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്കറിയാം 9 എന്ന് പറയുന്നത് ഇവിടെ കോമൺ ആണ്. സോ 9 2s are 18 and 9 9s are 81. സോ ഇവിടെ നമുക്ക് 2 ഡിവൈഡ് ബൈ 9 എന്ന് എഴുതി. ഇവിടെ നമുക്ക് വേറെ കോമൺ ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനെ ഇനി നമുക്ക് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ നമുക്കിവിടെ 2 ഡിവൈഡ് ബൈ 9 എന്ന് എഴുതാം. 2 ഡിവൈഡ് ബൈ 9 എന്ന് പറയുന്നത് ഡിനോമിനേറ്റർ 9 ആയതുകൊണ്ട് തന്നെ നമുക്കിതിനെ ഈസി ആയിട്ട് ഈ ഫ്രാക്ഷണൽ നമ്പറിനെ ഡെസിമൽ നമ്പറായിട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ന്യൂമറേറ്റർ നോക്കിയാൽ മാത്രം മതി. ഇവിടെ 2 ആണ്, അതുകൊണ്ട് നമുക്ക് 0.222 etc എന്ന് എഴുതാം. ഇതാണ് 2 ഡിവൈഡ് ബൈ 9 ഡെസിമൽ എക്സ്പാൻഷൻ. 2 ഡിവൈഡ് ബൈ 9 എന്ന് പറയുമ്പോൾ 0.333 etc ഇൻറ്റു 0.66 etc is equal to 0.222 etc. ഓക്കെ, അതർവൈസ് 0.2 ബാർ എന്ന് എഴുതാം. ഇതാണ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് അടുത്ത നാലാമത്തെ പാർട്ട് നോക്കാം. നാലാമത്തെ പാർട്ട് എന്ന് പറയുന്നത് 0.333 etc² ഓക്കെ. നാലാമത്തത് 0.333² എങ്ങനെ നമുക്ക് ഈ ഹോൾ സ്ക്വയറിൻ്റെ ഉള്ളിലുള്ള ഇതിനെ നമുക്ക് എങ്ങനെ ഒരു ഡെസിമൽ നമ്പറായിട്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? ഇതും വളരെ ഈസിയാണ്. ഇവിടെ നിങ്ങൾ നോക്കി, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലെ 0.333 etc നെ മാറ്റി എഴുതാം. ഇവിടെ ഒരു സിംഗിൾ ഡിജിറ്റ് റെപ്പറ്റീഷൻ വന്നേക്കുന്നത് കൊണ്ട് നമുക്കറിയാം ഇത് നമ്മുടെ 3 ഡിവൈഡ് ബൈ 9 ആണെന്ന് നമുക്കറിയാം. സോ നമുക്കിതിനെ ഹോൾ സ്ക്വയർ എന്ന് എഴുതാം. ഓക്കെ, 3 ഡിവൈഡ് ബൈ 9 ഹോൾ സ്ക്വയർ. 3 ഡിവൈഡ് ബൈ 9 ഹോൾ സ്ക്വയർ എത്രയാ? അതായത് 3² ഡിവൈഡ് ബൈ 9 സ്ക്വയർ ആണെന്നറിയാം. 3² എന്ന് പറയുന്നത് എത്രയാ? 3 × 3 അതായത് 9. ദെൻ 9 ഡിവൈഡ് ബൈ 9 സ്ക്വയർ എന്ന് പറഞ്ഞാൽ 81. നമുക്കിതിനെ കട്ട് ചെയ്ത് കളയാം. 1 9s are 9 9 9s are 81. സോ ഇവിടെ നമുക്ക് എത്ര കിട്ടി? 1 ഡിവൈഡ് ബൈ 9 എന്ന് കിട്ടി. 1 ഡിവൈഡ് ബൈ 9 നമുക്ക് വളരെ ഫെമിലിയർ ആണ്. ഡിനോമിനേറ്റർ 9 ആണ്, ന്യൂമറേറ്റർ 1 ആണ്. സോ ഇതിനെ നമുക്ക് 0.111 etc എന്ന് എഴുതാം. അപ്പോൾ ഫൈനലി നമുക്ക് എന്ത് കിട്ടി?
0.3333 etc. whole square is equal to 0.111 etc. or 0.1 bar എന്ന് കിട്ടി. ഇതാണ് നമ്മുടെ ഫോർത്ത് ക്വസ്റ്റ്യൻ. ഇനി നമ്മുടെ ഫിഫ്ത് ക്വസ്റ്റ്യൻ. ഓക്കേ, ഫിഫ്ത് വൺ, സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. ഓക്കേ, കാണുമ്പോൾ നമ്മൾ ഓർക്കും വലിയ സംഭവമാണ്, സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. ഇവിടെ ഒരു ഡെസിമൽ നമ്പറാണ് വന്നേക്കുന്നത്, അതും ഒരു നോൺ ടെർമിനേറ്റിംഗ് ഡെസിമൽ ആണ് വന്നേക്കുന്നത്. അപ്പം നമ്മൾ വിചാരിക്കും ഭയങ്കര പാടാണ് കണ്ടുപിടിക്കാൻ എന്നൊക്കെ. പക്ഷേ നമുക്ക് ഈ സെയിം ഇത് ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇവിടെയും ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്യുക, സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. ഇവിടെ ഒരു സിംഗിൾ ഡിജിറ്റ് റെപ്പറ്റീഷൻ ആണ് വന്നിരിക്കുന്നത്. സോ അപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഡിനോമിനേറ്റർ എത്രയാ 9 ആണ്, ന്യൂമറേറ്റർ എത്രയാ 4 ആണ്. സോ ഇതിന് നമുക്ക് 4 ÷ 9 എന്ന് എഴുതാം. ഓക്കെ, സ്ക്വയർ റൂട്ട് ഓഫ് 4 ÷ 9. ഇവിടെ സ്ക്വയർ റൂട്ട് ഓഫ് 4 ÷ 9 എന്ന് പറഞ്ഞാൽ നമുക്കിതിനെ സ്പ്ലിറ്റ് ചെയ്യാം അല്ലേ, സ്ക്വയർ റൂട്ട്. അപ്പോൾ ന്യൂമറേറ്ററിനെ സ്ക്വയർ റൂട്ട് 4 എന്നും പറയാം, ഡിനോമിനേറ്റർ നമുക്കിതിനെ സ്ക്വയർ റൂട്ട് 9 എന്നും എഴുതാം. സ്ക്വയർ റൂട്ട് 4 നമുക്കറിയാം 2² ആണ് 4. അപ്പോൾ സ്ക്വയറും റൂട്ടും കട്ടായി പോയി, വേണമെങ്കിൽ നമുക്ക് അത് എഴുതാം. ഇവിടെ നമുക്ക് 3² എന്ന് വന്നു, സ്ക്വയറും റൂട്ടും കട്ട് ക്യാൻസൽ ചെയ്ത് പോയി. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര ആൻസർ കിട്ടി, ഇവിടെ 2 കിട്ടി, ഇവിടെ 3 കിട്ടി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്ത് പറയാം, സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. = 2 ÷ 3. ബട്ട് ഇവിടെ കൊണ്ട് തീർന്നില്ല, നമുക്ക് എന്തായിരുന്നു കണ്ടുപിടിക്കേണ്ടത്. നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റൈറ്റ് ദ റിസൾട്ട്സ് ഓഫ് ദ ഓപ്പറേഷൻസ് ബിലോ ആസ് ഡെസിമൽസ്. ഇവിടെ ഒരു ഫ്രാക്ഷണൽ നമ്പറേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് ഇനി ഈ 2 ÷ 3 എന്ന് പറയുന്ന ഈ ഫ്രാക്ഷണൽ നമ്പറിനെ നമുക്ക് ഡെസിമൽ നമ്പറാക്കി മാറ്റണം. നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇതിന് മുൻപത്തെ വീഡിയോസിൽ അതായത് സെക്കൻഡ് ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് അഡീഷണൽ പ്രോബ്ലംസ് ചെയ്തു അല്ലേ. അതായത് ഡിവൈഡ് ബൈ 9 വരുന്നത് നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കറിയാം. പക്ഷേ ഇവിടെ ഡിവൈഡ് ബൈ 3 ആണ്. ഈ 3 എന്ന് പറയുന്നത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഈ ഡിനോമിനേറ്റർ നമുക്ക് ഈസി ആയിട്ട് 9 ആക്കി കൺവേർട്ട് ചെയ്യാം അല്ലേ. അതായത് 2 ÷ 3, 3 × 3 എന്ന് പറഞ്ഞാൽ 9 ആണ്. അതുപോലെ തന്നെ ന്യൂമറേറ്ററിൻ്റെ കേസിലും നമ്മളൊരു 3 വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇവിടെ 3 × 2 = 6 ÷ 9 എന്ന് കിട്ടി. 6 ÷ 9 എത്രയാ, അതിനെ നമുക്ക് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം എന്നാ പഠിച്ച്, 0.666 etc. എന്ന് എഴുതാം അല്ലേ. 6 ÷ 9 = 0.66 etc. അതായത് സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. = 0.666 etc. ഓർ 0.6 bar എന്ന് എഴുതാം. ഓക്കെ, സ്ക്വയർ റൂട്ട് ഓഫ് 0.444 etc. = നമുക്ക് കിട്ടി 0.666 etc. ഓക്കെ, ഓർ ദിസ് വൺ 0.6 bar എന്ന് എഴുതാം. ഓക്കെ, ഇതാണ് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഈ എല്ലാ പ്രവർത്തനങ്ങളുടെയും ആൻസേഴ്സും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ചെയ്തത് പേജ് നമ്പർ 31, 32 ഉള്ള പ്രവർത്തനങ്ങളുടെ ആൻസേഴ്സാണ്. 4 questions ആണ് ഉണ്ടായിരുന്നത്. നമ്മൾ 4 questions ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇതോടെ നമ്മുടെ ഈ സെക്കൻഡ് ചാപ്റ്റർ ഡെസിമൽ ഫോംസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ തീരുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അറിയിക്കാം. നിങ്ങൾക്ക് ഈ പ്രോബ്ലംസൊക്കെ ഒരു നോട്ട്ബുക്ക് എടുത്ത് ചെയ്ത് നോക്കാം. അപ്പോൾ സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് ഇതിൻ്റെ എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പം താങ്ക് യു ഫോർ വാച്ചിങ്. ഗുഡ് ബൈ.